conservative unlike vegetables. നമുക്കൊരു ഈസി ബാച്ചിലർ ചിക്കൻ കറി റെസിപ്പി നോക്കിയാലോ? സമയം വേണ്ട വീഡിയോയ്ക്ക് പോകാം. അതിന് നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ക്യൂബാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, യോഗർട്ട്, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് 30 മിനിറ്റ് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുക. അതിനുശേഷം ഇതിങ്ങനെ കത്തിച്ച സ്റ്റൗവിലേക്ക് ഒരു കുക്കർ എടുത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. ക്രഷ്ഡ് ജിഞ്ചർ ഗാർലിക്കും ചോപ്ഡ് ചില്ലി ആൻഡ് ഒനിയനും ചേർത്ത് കൊടുക്കുക. ഒനിയൻ പെട്ടെന്നാവാൻ വേണ്ടി കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒനിയൻ ബ്രൗൺ കളറായി വരുമ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളിപ്പീരിയും ചേർക്കുക. തക്കാളിപ്പീരിയുടെ പച്ചമണം മാറുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കനും ഉരുളക്കിഴങ്ങും കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കർ അടച്ചു വെച്ച് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. വിസിൽ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും എരിവിനനുസരിച്ച് കുരുമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. കുരുമുളകും ആഡ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ തള വന്നു കഴിഞ്ഞാൽ ചിക്കൻ റെഡി. മസാല